Goody guys! Zaid, what are we doing? അപ്പം ഇന്ന് DJ ഓസ്മോ ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ആ ദിവസം ഇപ്പോൾ നോമ്പിലിരുന്നിട്ട് നിസ്കരിക്ക് ഓതാണ്ടൊന്ന് ഈ DJ ഓസ്മോയെല്ലാം വെച്ച് കളിക്കണോ എന്നുള്ള ഒരു ചോദ്യമൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം ഇങ്ങോട്ട് നിങ്ങളോട് വിളമ്പുന്നത്. എന്നാലും ഇന്നത്തെ റെസിപ്പിയിലേക്ക് കിടക്കാം. വാട്ട് ഡു യു സേ? Zubinology. ഇന്നത്തെ റെസിപ്പി എന്താ? മാമ ഒന്നും പറഞ്ഞു തന്നിക്കില്ല. അതെന്താ? മമ്മനോട് പോയി ചോദിക്കണ്ടേ നമുക്ക്? ഓക്കെ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മൾ ഈ നോമ്പിനെന്ന് വെച്ചാൽ ഭയങ്കര ഒരു പാർട്ടിയാക്കി മാറ്റേണ്ട ഒരു ചർച്ച പല ഉസ്താദ്മാരും അതേപോലെ സ്കോളേഴ്സ് എല്ലാവരും ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ റെസിപ്പിയൊക്കെ ഷെയർ ചെയ്യുന്നത്. എന്തായാലും നമ്മൾ ഈ നോർത്ത് മലബാർ മെയിൻലി തലശ്ശേരി ആൾക്കാർക്കെല്ലാം എന്തെങ്കിലും ഒരു കടി ഇല്ലാണ്ടൊന്നും നോമ്പ് തുറ ഒരു ജനിപ്പ് ഉണ്ടാവില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിന്ന് നമ്മുടെ റെസിപ്പിയിലേക്ക് കിടക്കാം. ഓക്കെ. അപ്പം ഷാഹിദ മഷൂദ് എവിടെ? ഓ, നന്തോളി സ്പെഷ്യല്. അപ്പം ഷാഹിദ മഷൂദ് എത്തിയിരിക്കുകയാണ്. എന്തമ്മ ഇവിടെ കുറച്ച് സാധനങ്ങളെല്ലാം ഞാൻ കണ്ട്. എന്താണ് ഇവിടെ? എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ? ഇന്ന് എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്? വെൽക്കം ടു ഫുഡ് സ്കൂൾ റമദാൻ സീരീസ്. മാഷാ അല്ലാ, കിളിക്കൂട് എന്ന് വെച്ചാൽ കിളിക്കൂട് എങ്ങനെയായിരിക്കും? എന്തായിരിക്കും? എന്തിന്റെ ഡിഷാണ്? കാണാൻ കിളിന്റെ കൂട് പോലെ ഉണ്ടാവും. ഇല്ല, അതിങ്ങനെ എന്താ പറയാ, ഒരു പേരെങ്ങനെ ഇട്ടെടുക്കുന്ന കിളിക്കൂട് അങ്ങനെ. അപ്പൊ ഇവിടെ കുറച്ചുകൂടി സാധനങ്ങൾ വന്നിരിക്കുകയാണ്. ഇത് സേമിയോ, ബ്രെഡ്. ഈ ചിക്കൻ എന്താ ചെയ്ത ശരിക്കും? ആ ചിക്കന് കുറച്ച് മുളക് പൊടിയും ബട്ടറും ഇട്ട് ഹാഫ് ഫ്രൈ ആക്കി. മുളക് പൊടിയും ബട്ടർ ഇട്ടിട്ട് ഹാഫ് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്നു. ഒന്ന് തുടങ്ങാം നമുക്ക്. കമാൺ. കുന്തം പോലത്തെ ഒരു നോമ്പെല്ലാം എടുത്തിട്ട് ഉമ്മ വേണ്ടാത്ത വർത്താനം പറയുന്നല്ലേ? കുന്തം പോലത്തെ ഒരു നോമ്പെടുത്തിട്ട് ഇതാ പ്രേക്ഷകരെ, ഉമ്മ നോമ്പെടുത്തിട്ട് അസഭ്യം പറയുന്നു. നല്ല തന്നെ ഉമ്മ, അമ്മന്റെ കാര്യം. ഇത് എഗ് വൈറ്റ് മാത്രം ഉമ്മ. ആദ്യം ഓയിൽ തുടക്കുന്നു. 2 ടേബിൾ സ്പൂൺ. എന്താ ഉമ്മ അഭിപ്രായം? അതെ, ഓക്കെ. എന്താ പറഞ്ഞേ? അതെയാ, മെയിൻ ഇൻഗ്രീഡിയന്റ് മറന്നുപോയി. ഗാർലിക് ഉമ്മാട് വെക്കാൻ. നല്ല ഉമ്മ റെഡിയാക്ക്. ഇതെത്ര ഉമ്മ ഗാർലിക് പേസ്റ്റ്? 1 ടേബിൾ സ്പൂൺ. ടീസ്പൂൺ ആയതുകൊണ്ട് 2. 1 ടേബിൾ സ്പൂൺ അല്ലേ? എന്തിടുന്ന? ക്യാപ്സിക്കം. കുരുമുളക്. ഇതെപ്പോ ഇറങ്ങിയതമ്മ ഈ ഡിഷ് തലശ്ശേരിയില്? ആ, ഏകദേശം എത്ര ആളായിട്ടുണ്ടാവും? അതെയാ. ഗരം മസാല. ഓക്കെ, ഗരം മസാല ഇട്ടിരിക്കുന്നു. 1 ടീസ്പൂൺ അല്ലേ? ഇത് പിന്നെ കുറെ ബ്രെഡിനുണ്ടാക്കാം. പിന്നെ പൊട്ടാറ്റോ ബോയിൽ ചെയ്തിട്ട് ഓക്കെ, പിന്നെ മാഷ് ആക്കിയിട്ട് അതിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ. ആ ചിക്കൻ ഇടുന്നു അല്ലേ? ചിക്കൻ നേരത്തെ ഉമ്മ ചെറുതായിട്ടൊന്ന് സോട്ടേ ചെയ്ത ചിക്കൻ അല്ലേ? ചിക്കന് പിന്നെ കുറച്ച് മുളക് ഉപ്പിട്ട് ബട്ടർ ഗീ ആയിട്ട് ഇട്ടിട്ട് ഇങ്ങനെ കുറച്ച് ജസ്റ്റ് സോട്ടേ ചെയ്ത് ഉമ്മ
അത് ഒന്നും കൂടി ഇതിൻ്റെ അകത്ത് ഒന്ന് സോട്ടെ വീണ്ടും ചെയ്യുന്നു മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പച്ച മണമെല്ലാം ഒന്ന് പോകുന്ന വരെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? ആ പച്ച മണമെല്ലാം ചെയ്തോളൂ. എന്തായി ഉമ്മ? വില റെഡിയായി. ഇനി നമ്മളെ ഈ കുട്ടികളാണ് പണിക്ക് വരുന്നത്. മുട്ട, ബ്രെഡ്, സെമോളിന് അല്ലേ? ഓഹോ, നോക്കട്ടെ എൻ്റെ ഉമ്മ എന്താ ചെയ്യുന്നത്. ആ ബ്രെഡ് ഫുള്ള് വെള്ളത്തിൽ മുക്കുന്നു. എന്നിട്ട് അയ്യോ ആന്തിരും അങ്ങനെ ചെയ്യുന്നേ? ഉരുട്ടിയെടുക്കാൻ വേണ്ടിട്ടല്ലേ? അപ്പം ഈ വെള്ളത്തിന് പകരം നമുക്ക് വേറെന്തെങ്കിലും ഫ്ലേവറും വേണമെങ്കിൽ ആഡ് ചെയ്യാം. പാലെടുക്കാം അല്ലേ? അങ്ങനെ പലതും ചെയ്യാം. ആൾക്കാർക്ക് ഒരു ഫ്ലേവറൊക്കെ വേണമെങ്കിൽ ആ ബ്രെഡിൻ്റെ മുകളിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം എഗ് വൈറ്റിൽ അയ്യോ, അതിനുശേഷം ഇതാണ് കിളിക്കൂട് അല്ലേ? നോട്ടെ അതിനാ ചിരി. ഇത്ര ചിരി എന്തിനാ? എന്തൊരു ചിരിയാ? അല്ലോ വാ, അടുത്ത ഒന്നും കൂടി നമുക്കൊന്ന് എടുക്കാലോ. വാ. നമ്മുടെ ഇന്നത്തെ കിളിക്കൂട് എന്ന് പറഞ്ഞാൽ മാഷാഅല്ലാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ്. അയ്യോ മാഷാഅല്ലാ.